ഇന്ന് നമ്മൾ ഒരു ഫിഷ് ബിരിയാണിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സൂപ്പർ ടേസ്റ്റിലുള്ള എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫിഷ് ബിരിയാണിയാണ്. സാധാരണ ബിരിയാണിയൊക്കെ വെക്കുന്ന പോലെ തന്നെയാണ് വെക്കുന്നത്. എന്നാൽ ചെറിയൊരു വെറൈറ്റിയിൽ വെക്കുമ്പോൾ അത് വല്ലാത്തൊരു ടേസ്റ്റായിട്ട് മാറും. അപ്പോൾ ഈ ഒരു ബിരിയാണിയുടെ വീഡിയോ എല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം ട്രൈ ചെയ്യണമെന്നാണ് പറയുന്നത്. കാരണം അത്രയും ടേസ്റ്റുള്ള ഒരു ബിരിയാണിയാണ്. അപ്പോൾ വീഡിയോകൾക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെയുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ വരുമ്പോൾ അതും കൂടെ ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ബിരിയാണി റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു 1.25 കിലോ മീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ മീൻ അത്യാവശ്യം വലുപ്പമുള്ള മീനാണ്. പീസുകളൊക്കെ നല്ല വലുപ്പമുള്ളതാണ്. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ മാംസമുള്ള മീൻ എടുക്കുക. പിന്നെ സാധാരണ ബിരിയാണി വെക്കാനായിട്ട് നമ്മൾ കിങ് ഫിഷ് അല്ലെങ്കിൽ ആവൂലിയൊക്കെയാണ് എടുക്കാറ്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള മീനുകൾ എടുക്കുക. ഇനി ഇതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് 2 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടി ചേർക്കുമ്പോൾ നമ്മൾ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ ഞാൻ എരിവുള്ള മുളക് പൊടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എരിവില്ലാത്ത മുളക് പൊടിയാണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളിതിൽ കുരുമുളകൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ സ്പൈസ് ലെവൽ അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ 1 സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ 1 സ്പൂണ് കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 1/2 സ്പൂണ് പെരുംജീരകം, വലിയ ജീരകം പൊടിച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഗരം മസാലയാണ്. അതൊരു 1/4 ടീസ്പൂൺ മതിയാവും. കാരണം മീനായതുകൊണ്ട് ഒരുപാട് ഗരം മസാല നമുക്കിതിലേക്ക് ചേർക്കേണ്ടതില്ല. അതിൻ്റെ കൂടെ തന്നെ 1 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നല്ലോണം അരച്ച് ചേർത്തതാണിത്. അപ്പോൾ ചതച്ചതല്ല, നല്ലോണം അരച്ച് ചേർത്തതാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടെ വേണം. അതും കൂടെ ചേർത്തിട്ട് വേണം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഒരു ചെറുനാരങ്ങ മുഴുവനായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ചേർക്കാം. പക്ഷേ വിനാഗിരിയേക്കാളും ഒരുപാട് നല്ലത് ചെറുനാരങ്ങയായിരിക്കും. അതുകൊണ്ട് ചെറുനാരങ്ങ തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാനിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 1.25 ടീസ്പൂണോളം ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ്. കൈകൊണ്ട് നല്ലോണം മിക്സ് ചെയ്താൽ തന്നെയാണ് ഇത് ക്ലിയറായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് നമ്മൾ വെള്ളം ഒഴിക്കുക. 1 സ്പൂണൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നോക്കുക. എന്നിട്ട് പറ്റിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക. അതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഒരുപാട് വെള്ളമാവാൻ പാടില്ല. ഇപ്പോൾ ഈ ഒരു മസാല ഈ ഒരു പരുവത്തിലാണ് ഞാനിപ്പോൾ ഇവിടെ മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് മീനിലോട്ട് തേച്ച് പിടിപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ മീനൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മസാല തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് വലിപ്പമുള്ള പീസൊക്കെ ആകുമ്പോൾ നമുക്ക് എല്ലായിടത്തും പിടിക്കില്ല എന്നൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ഫോർക്ക് വെച്ചിട്ട് ഒന്ന് കുത്തി കൊടുക്കുക. എന്നിട്ട് മസാല തേച്ച് പിടിപ്പിച്ചാൽ മതിയാവും. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. കാരണം മീനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മസാലയൊക്കെ പിടിച്ച് കിട്ടും. ഇപ്പോൾ ഞാൻ ഓരോ പീസിലോട്ടും ഇതിൻ്റെ മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ 1.25 കിലോ മീൻ നമുക്ക് ഈ എടുത്ത മസാല കറക്റ്റ് ആയിരിക്കുള്ളൂ. ഒട്ടും ബാക്കിയും വന്നിട്ടില്ല, അതുപോലെ തന്നെ തികയാണ്ട് വന്നിട്ടില്ല. അപ്പോൾ കറക്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലെവലിൽ തന്നെ നിങ്ങൾ എടുത്താൽ മതിയാവും. അപ്പോൾ ഇനി നമുക്കിത് ഫ്രിഡ്ജിലോട്ട് വെക്കണം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇത് റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 1 മണിക്കൂറിന് ശേഷം നമ്മൾ എടുത്തിട്ട് ഫ്രൈ ചെയ്യുള്ളൂ. അപ്പോൾ അത്ര നേരം വെക്കുകയാണെന്നുണ്ടെങ്കിൽ മീനൊക്കെ ഫ്രൈ ചെയ്ത് വരുമ്പോൾ അത് കുറച്ചുകൂടെ ടേസ്റ്റിൽ കിട്ടും. പിന്നെ ഇതിലൊരു പീസ് ഞാൻ എടുത്തിട്ട് ഇതുപോലെ ചെറിയ പീസുകളാക്കിയിട്ട് ഇതും ഇതിൻ്റെ ഒപ്പം ഞാൻ ഫ്രിഡ്ജിലോട്ട് വെക്കുന്നുണ്ട്. ഇത് നമുക്ക് പിന്നീട് ആവശ്യം വരും. അപ്പോൾ 1 മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് റെഡിയാക്കുന്നത് വെളിച്ചെണ്ണയിലാണ്. ഫിഷ് ബിരിയാണി ആയതുകൊണ്ട് തന്നെ ഇത് വെളിച്ചെണ്ണയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും. അതുപോലെ തന്നെ മീൻ ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് കരിച്ചും മുരിച്ചെടുക്കണ്ട, ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്താൽ മതിയാവും. അപ്പോൾ 2 ഭാഗവും ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ തന്നെ നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഇപ്പോൾ എല്ലാ മീനിൻ്റെ പീസുകളും ഞാൻ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം.
അപ്പോൾ ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള മസാലയാണ് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കിയിട്ട് ഞാനിതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഓയിലല്ല, വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. പക്ഷേ ഫിഷ് ബിരിയാണി ആയതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ ആയിരിക്കും കുറച്ചുകൂടി ടേസ്റ്റ്. എന്നിട്ട് ഞാനിതിലേക്ക് കുറച്ച് സവാള ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ബിരിയാണി ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മസാലകൾക്ക് നമുക്ക് ഫ്രൈ ചെയ്ത സവാള ആവശ്യമുണ്ട്. അപ്പോൾ ഒരു 4 സവാള മീഡിയം സൈസിലുള്ളത് ഞാനിപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കശുവണ്ടിപ്പരിപ്പും പിന്നെ കുറച്ച് മുന്തിരിയും കൂടെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. കാരണം ഫിഷ് ആയതുകൊണ്ട് തന്നെ വേപ്പില ഇട്ടാൽ നന്നായിരിക്കും. അതുകൊണ്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂടെ ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ സവാളയൊക്കെ നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഞാനിത് കോരി മാറ്റുന്നുണ്ട്. എന്നിട്ട് ഇതും ഒരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി ബാക്കിയുള്ള ഈ വെളിച്ചെണ്ണയിലേക്കാണ് നമ്മൾ സവാള ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നേരത്തെ ഫിഷ് ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു, അതും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള 6 സവാള നീളത്തിലരിഞ്ഞത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കുക. അപ്പോൾ സവാളയൊക്കെ നല്ലോണം വഴന്ന് വന്നാൽ തന്നെയാണ് ബിരിയാണിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു 8 പച്ചമുളക്, അതുപോലെ തന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു 5-8 വെളുത്തുള്ളി, ഇത്രയും കൂടെ ചേർത്തിട്ട് ഞാനിതൊന്ന് മിക്സിയുടെ ജാറിൽ ചേർത്തിട്ട് നല്ലോണം ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ബിരിയാണി വെക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെയുള്ള മസാലകൾ ഫ്രഷ് ആയിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ സാധാരണ ഫ്രിഡ്ജിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കി അരച്ചൊക്കെ വെച്ചിട്ടുണ്ടാവും. അത് ചേർക്കാതെ അപ്പോൾ തന്നെ നന്നാക്കി എടുത്തിട്ട് ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബിരിയാണിക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ സവാളയൊക്കെ വഴന്ന് കിട്ടുകയും ചെയ്യും. ഞാനിപ്പോൾ ഏകദേശം 1 ടീസ്പൂണോളം ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർക്കുമ്പോൾ നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. കുറേശ്ശെ ഇട്ട് ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നെ ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ സവാളയൊക്കെ ഒന്ന് വഴന്ന് വരുന്ന ആ നേരം കൊണ്ട് നമുക്കൊരു 4 തക്കാളി ചെറുതാക്കി അരിഞ്ഞെടുക്കാം. എന്നിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മൂടി വെച്ച് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതെല്ലാം കൂടെ ഒന്ന് വഴന്ന് കിട്ടും. അപ്പോൾ സവാളയും തക്കാളിയും എല്ലാം കൂടെ നല്ലോണം വഴന്നതിന് ശേഷം മാത്രമാണ് നമ്മളിതിലേക്ക് പൊടികൾ ചേർക്കാവൂ. ഇപ്പോൾ സവാളയും തക്കാളിയൊക്കെ നല്ലോണം വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആദ്യം ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അത് 1/4 ടീസ്പൂൺ മാത്രമേ ചേർക്കുന്നുള്ളൂ. കാരണം നമ്മൾ ഒരുപാട് മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ബിരിയാണിയുടെ കളറൊക്കെ മാറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് 1/2 ടീസ്പൂണിൽ താഴെയായിട്ട്, എന്നാൽ 1/4 ടീസ്പൂണിൽ കുറച്ച് മേലെയായിട്ട് അങ്ങനെയാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് കളർ വേണ്ട. പിന്നെ മീൻ ഫ്രൈ ചെയ്തപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അതും 1/4 ടീസ്പൂൺ തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ബിരിയാണിക്ക് നമുക്ക് എപ്പോഴും കുരുമുളകിൻ്റെ പൊടിയും പച്ചമുളകുമാണ് എരിവിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അപ്പോൾ അതാകുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഞാനിതിലേക്ക് 2 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഓരോരുത്തരുടെ സ്പൈസ് ലെവൽ അനുസരിച്ചിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ പെരിഞ്ജീരകം പൊടിച്ചത് ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ബിരിയാണി മസാലയാണ്. അപ്പോൾ ബിരിയാണി മസാല ഞാൻ ഫ്രഷായിട്ട് അപ്പം തന്നെ പൊടിച്ചെടുക്കുന്നതാണ്. നമ്മൾ പൊടിച്ച് വെക്കുകയൊന്നുമില്ല, നമ്മൾ കറക്റ്റ് ടൈമിൽ തന്നെ പൊടിച്ചെടുക്കുന്നതാണ്. അത് 1 സ്പൂൺ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഗരം മസാല ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമ്മളിതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറുനാരങ്ങയുടെ നീരാണ്. അത് കുരുവൊക്കെ കളഞ്ഞ് അതിൻ്റെ ജ്യൂസായിട്ട് എടുത്ത് വെച്ചിരുന്നതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ പുളിയില്ലാത്ത തൈര് ഒരു 3 ടീസ്പൂണോളം അതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ പുളിയുള്ള തൈരാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറവ് മതിയാവും. പുളി ഇല്ലാത്തത് കൊണ്ടാണ് 3 ടീസ്പൂൺ എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഓരോരുത്തരുടെ കയ്യിലുള്ളതനുസരിച്ചിട്ട് അതും നിങ്ങൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഞാനിതിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ കുറച്ച് മീൻ പീസാക്കിയത് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക.
ഇപ്പോൾ നമ്മൾ നേരത്തെ ഇട്ട മീനിൻ്റെ പീസുകളൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ മീനൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഫ്ലേവറൊക്കെ നല്ലോണം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മല്ലിയിലയാണ്. അപ്പോൾ ഒരു പിടി മല്ലിയില നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരു പിടി പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ മസാല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മീനിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ പാകത്തിന് ഉപ്പും കൂടി ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച മീൻ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് മീൻ ചേർത്തിട്ട് മസാലയൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന പോലെ ഒന്ന് നമ്മൾ തട്ടിപ്പൊത്തി ഒന്ന് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നമ്മളിത് ഇതുപോലെ തന്നെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് നമ്മളിത് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന സവാളയിൽ നിന്ന് പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് വേണം നമ്മളിത് മൂടി വെച്ച് ഒന്ന് 5 മിനിറ്റ് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ആകുമ്പോഴാണ് ഇതിൻ്റെ മസാലക്ക് കറക്റ്റ് ടേസ്റ്റ് വരിക. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ മീനിൻ്റെ പീസുകളൊക്കെ എടുത്ത് വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ഇതിലേക്ക് റൈസൊക്കെ ഇട്ട് വരുമ്പോൾ മീൻ ഉടഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഫ്രൈ ചെയ്ത മീൻ ഞാൻ ഇതിൻ്റെ മുകളിൽ നിന്ന് മസാലയൊക്കെ പിടിച്ചതിന് ശേഷം ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ മീനൊക്കെ ഇതിൽ നിന്ന് മാറ്റിയിട്ട് മസാല മാത്രമായിട്ടുള്ളതാണിത്. ഗ്രേവിയും ആ ഒരു മസാലയാണിത്. അപ്പോൾ ഇനി ഇത് നമ്മൾ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി റൈസ് റെഡിയാക്കിയിട്ട് നമ്മൾ ഇതിലേക്കാണ് ദമ്മിടാൻ പോകുന്നത്. ഇനി നമ്മൾ സാധാരണ പോലെ റൈസ് റെഡിയാക്കുകയാണ് ചെയ്യുന്നത്. തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ ബിരിയാണി സ്പൈസസ് എല്ലാം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിന് ഉപ്പും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുനാരങ്ങ നീരും അതുപോലെ തന്നെ ഓയിലും നമ്മൾ റൈസ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ടാണ് നമ്മളിതിലേക്ക് അരി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അരി ചേർത്തിട്ട് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഒരു 90% വേവായി കഴിയുമ്പോൾ അതിൽ നിന്ന് നമ്മളിതിലേക്ക് കോരി മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നേരെ ചോറ് ഊറ്റിയിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന മസാലയുടെ മേലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ കുറച്ച് പാലിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ബിരിയാണി ദമ്മിടുന്ന പോലെ തന്നെയാണ് ഇതും ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ബിരിയാണി മസാലയും അതുപോലെ തന്നെ കുരുമുളകിൻ്റെ പൊടിയും കൂടെ ഒന്ന് എല്ലായിടത്തും എത്തുന്ന പോലെ ഒന്ന് തൂവി കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് മല്ലിയും പുതിന അരിഞ്ഞത് ഇതിൻ്റെ മുകളിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന സവാളയും അതുപോലെ തന്നെ കശുവണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം കൂടെ ഒന്ന് തൂവി കൊടുക്കുക. അപ്പോൾ ഞാനത് കഴിഞ്ഞിട്ട് ഒരു ലെയറും കൂടെ ഇതുപോലെ തന്നെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ലെയർ ഞാൻ ഇതുപോലെ തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഫിഷ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ മീൻ പൊടിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മാറ്റി വെച്ചത്. അത് ഇതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ റൈസിനൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ റോസ് വാട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ സാധാരണ ഞാൻ ബിരിയാണി ചേർക്കുമ്പോൾ എസൻസ് ചേർക്കാറുണ്ട്. ഫിഷ് ബിരിയാണി ആയതുകൊണ്ട് ഞാൻ എസൻസ് ചേർത്തിട്ടില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ആ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ അത് ചേർത്ത് കൊടുക്കുക. ഞാൻ ഫിഷ് ബിരിയാണി ആയതുകൊണ്ട് ഇതിലേക്ക് എസൻസ് ചേർത്ത് കൊടുക്കുന്നില്ല. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഫ്രൈ ചെയ്ത സവാളയും കശുവണ്ടിപ്പരിപ്പും മുന്തിരി എല്ലാം കൂടെ ചേർത്തിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ മുകളിൽ നമ്മൾ ഒരു അലുമിനിയം ഫോയിൽ വെച്ച് ഒന്ന് കവർ ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് ഇതുപോലെ തന്നെ ദമ്മിടാൻ വെക്കാം. ദം ചെയ്യുന്ന സമയത്ത് ഒരു പഴയ പാൻ എന്തെങ്കിലും ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിലോട്ട് വേണം നമ്മൾ ഈ ബിരിയാണി പോട്ട് വെച്ച് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഭാരമുള്ള എന്തെങ്കിലും കയറ്റി വെക്കുകയും ചെയ്യണം. ഒട്ടും ആവി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതൊരു 10 മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ ദമ്മൊക്കെ ഒന്ന് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് ഫിഷ് ഒന്നുകൂടെ മാറ്റി കൊടുക്കേണ്ടതുണ്ട്. കാരണം നമുക്ക് റൈസ് നല്ലോണം മിക്സ് ചെയ്തെടുക്കേണ്ടതുണ്ട്. മീൻ നമ്മൾ ഇതിലിട്ടിട്ട് മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മീനൊക്കെ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് വീണ്ടും നമ്മൾ ഫിഷ് ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് വേറൊരു പാത്രത്തിലേക്ക്. എന്നിട്ട് റൈസ് നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ റൈസ് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിൻ്റെ മുകളിലേക്ക് മീനൊക്കെ നല്ല ഭംഗിക്ക് വെച്ചിട്ട് സെർവ് ചെയ്യേ വേണ്ടൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ബിരിയാണിയുടെ പരിപാടി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും
കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത റെസിപ്പിയായിട്ട് പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.